വണ്ടിയുടെ സൗണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കൊറിയ വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ വീഡിയോസ് കുറച്ച് ഡിലേ ആയി. കാര്യം ഞാൻ വെക്കേഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 10 ദിവസത്തെ വെക്കേഷനായിരുന്നു. എൻ്റെ വൈഫ് നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ വെക്കേഷൻ എടുത്ത് വെക്കേഷൻ തീരുന്നേക്കാട്ട് മുമ്പ് ഒരു വണ്ടി കയറേണ്ടി വന്നു. ഇത് നമ്മുടെ ഫ്രൈറ്റ്ലൈനർ കാസ്കേഡിയ. വണ്ടി നീല, ഞാനും നീല. വണ്ടി അടിപൊളി വണ്ടിയാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഈ വണ്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന മലയാളി ചേട്ടന്മാരാ, അവർക്ക് പനി പിടിച്ചപ്പം ലോഡ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ മുതലാളിയുടെ ഒപ്പം കയറി. അപ്പോൾ വണ്ടിയിൽ ഉള്ളത് നമ്മുടെ വണ്ടിയുടെ മുതലാളിയാണ്. സൽജംഭായി ഇല്ല. സൽജംഭായി ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ടെക്സാസിലാണ്. ടെക്സാസിലേക്ക് സൽജംഭായി ഇന്ന് നൈറ്റ്, ഇന്ന് ഒക്ടോബർ 17 തിങ്കളാഴ്ച, ഇന്ന് നൈറ്റ് സൽജംഭായി അവിടെ നിന്ന് പുറപ്പെടും. നമ്മൾ ഇന്ന് നൈറ്റ് ഇവിടുന്ന് തിരിച്ചങ്ങ് പോകും. ഇവിടുന്ന് പോയിട്ട് ബുധനാഴ്ച ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്തും. അന്ന് 2 ദിവസം വെക്കേഷൻ കഴിഞ്ഞിട്ട് ശനിയാഴ്ച സൽജംഭായുടെ ഒപ്പം തിരിച്ച് നമ്മുടെ വോൾവോ കയറും. ഇത് നമ്മുടെ വണ്ടി ഇതായിരിക്കണം. ആ നീല കാണുന്നതാണ് നമ്മുടെ വണ്ടി. നല്ല കിടിലൻ വണ്ടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വെയിറ്റ് ഉള്ളൊരു വണ്ടി, ഒരു പ്രത്യേക ഫീലായി ഓടിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വണ്ടി. ഇത് 2020 ഫ്രൈറ്റ്ലൈനർ കാസ്കേഡിയാണ്. വണ്ടി നീല കളറായതുകൊണ്ട് ഞാൻ നീല കളർ ടീഷർട്ട് എടുത്തങ്ങ് ഇട്ടു. വണ്ടി ഇപ്പോൾ ബോണറ്റ് നമ്മൾ തുറന്നിട്ടങ്ങനെയാണ്. ഇതിന് മറ്റേ AC-യുടെ കാറ്റ് കുറവ്, അപ്പോൾ ക്യാബിൻ ഫിൽറ്റർ ഒന്ന് ഒരു ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വണ്ടി ഓണല്ല, വണ്ടി ഓഫാണ്. എൻജിൻ ക്യാബിനൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വോൾവോനെക്കാട്ടും കുറച്ച് ഭംഗി കൂടുതലുണ്ട് ഈ വണ്ടിക്ക്. കാണാനൊരു രസമാണ് ഈ കാസ്കേഡിയ കാണാൻ. അപ്പോൾ വരേണ്ടതും പോണതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഓടിക്കുമ്പോൾ നല്ല വ്യത്യാസങ്ങളുണ്ട്. കാര്യം നമ്മുടെ വോൾവോ ഇതിന് മുമ്പ് ഓടിച്ച വോൾവോ പോലെയല്ല, ഇതിന് ഇച്ചിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ റോഡിലിങ്ങനെ പതിഞ്ഞിരുന്ന് പോകുന്നൊരു ഫീലാണ്. അതൊരു രസമാണ് കേട്ടോ. നമുക്കിപ്പം ഞാൻ നാട്ടിൽ വണ്ടി ഓടിച്ചിട്ടില്ല, എന്തായാലും നമ്മൾ ലൈലാൻഡൊക്കെ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് ഈ വണ്ടിക്ക്. പക്ഷേ നമ്മുടെ വോൾവോ ആണെങ്കിൽ ഒരു ടാറ്റ പോലത്തെ ഫീലാണ്. അതായത് നല്ല ചാടി നിൽക്കും, നല്ല സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞ വണ്ടിയുടെ സൗണ്ട് കേട്ടോ. കുറേ നേരം ഇവിടെ വന്നിട്ട് ഇവരിതൊരു അൺലോഡ് ചെയ്യണില്ല. എന്തൊരു കഷ്ടമെന്നറിയാമോ. ഉച്ചവരായി, അടുത്ത ലോഡ് കിട്ടിയിട്ടുണ്ട്, അത് പോയി പിക്കപ്പ് ചെയ്യണം. പുറത്തത്തെ വിശേഷങ്ങൾ നമുക്ക് പുറത്തുനിന്ന് തുടങ്ങാം. മെയിൻ വ്യത്യാസം എനിക്ക് തോന്നിയത് വോൾവോൻ്റെ സൈഡ് മിറർ ഇച്ചിരി കൂടെ നീളം വീതി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല വിസിബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനെയല്ല, ഈ വണ്ടിക്ക് ഇച്ചിരി ചെറുതാണ്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ പറയേണ്ട. ഉള്ളിലാണ് ഇതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഉള്ളു കാണിച്ചുതരാം. ഈ ഡോറ് തുറക്കുന്ന ഫീൽ നിങ്ങൾ നോക്കിക്കോട്ടോ. ഒരുമാതിരി നല്ല വില കൂടിയ കാറൊക്കെ തുറക്കടക്കുകയും ചെയ്യുന്നൊരു ഫീലാണ് ഇതിൻ്റെ ഡോറ് തുറക്കടയ്ക്കുമ്പോഴാണ്. പിന്നെ ഇത് ഇൻറ്റീരിയർ നോക്കിക്കോ, ഇൻറ്റീരിയർ കളർ നോക്കിക്കോ. ഇൻറ്റീരിയറിൻ്റെ കളർ നോക്കി, അതാണ് രസം. ബ്ലാക്കും ബീജും ഒരു പ്രത്യേക ഫീലാട്ടോ. അത് വോൾവോന് ഇങ്ങനത്തെ ഒരു ഫീലല്ല. ഓക്കെ, ബോണറ്റ് അടച്ചു കണ്ടോ. ആ ഡോർ അടച്ചപ്പോൾ ഫീൽ കേട്ടോ. നല്ല വില കൂടിയൊരു വണ്ടി ഡോർ അടയ്ക്കുമ്പോൾ ഫീലാണ്. പക്ഷേ വോൾവോൻ അങ്ങനെയല്ല. വോൾവോൻ ഇങ്ങനെ ഡോർ അടച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് അത്രയ്ക്ക് അങ്ങനൊരു ഫീലല്ല, ഒരു സുഖമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്കൊരു സൈഡിൽ നിന്ന് കൊടുക്കാം. ഡോർ പാനലിൽ എല്ലായിടത്തും പോലെ 2 മിററിൻ്റെ അനക്കാനുള്ള സ്വിച്ച്. ഈ ഒരു സ്വിച്ച് വയ്ക്കൽ 2 മിററിലും ചൂടാവും. അപ്പം അവിടെ ഫോഗോ എല്ലാം പിടിച്ച് ഞാൻ ഒരുക്കി പോക്കോളും. മിറർ താഴ്ത്തുന്ന തുറക്കൽ ഡോർ ലോക്ക് അൺലോക്ക്. ഇതിൻ്റെ ഡോർ തുറക്കണം ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഡോർ തുറക്കുക. സ്റ്റിയറിംഗ് വീല്, ഇത് നമ്മൾ സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ലിവർ ഈ കാണുന്നതാണ്. വോൾവോന് ഇവിടെ കാലി ചവിട്ടണമായിരുന്നു. പുതിയ വോൾവോ നമ്മൾ ഉപയോഗിച്ചത് കാലി ചവിട്ടിയുമ്പം അതിന് ന്യൂമാറ്റിക് എയർ പ്രഷറിൻ്റെ സംഭവമാണ്. നമുക്ക് ലിഫ്റ്റ് ചെയ്യാനൊക്കെ ചെയ്ത് മാനുവലാണ്, നമ്മുടെ സാധാരണ കാറിൻ്റെ പോലെ തന്നെ.
പിന്നെ ഇതിൻ്റെ ഇപ്പം വണ്ടി നിർത്തിയിട്ടാണ് ഞാൻ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. ഇതിൽ ഇങ്ങനെയാണ് നമുക്ക് കാണേണ്ടത് കേട്ടോ. അപ്പം അതിൽ ഈ മെനുവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലത്തെ മെനു അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ. പിന്നെ ഇവിടെ ക്രൂയിസ് കൺട്രോൾ, പാസിംഗ് ലൈറ്റ്, ഒരാളിങ്ങനെ മെർജ് ചെയ്യാൻ നിൽക്കുമ്പം നമ്മൾ മെർജ് ചെയ്തോ എന്ന് പറയുന്ന ലൈറ്റ്, മെർജ് ചെയ്തതിന് ശേഷം നമ്മൾ മെർജ് ചെയ്താൽ നമുക്ക് താങ്ക്സ് പറയാനുള്ള ലൈറ്റ്, മറ്റേ ക്രൂയിസ് കൺട്രോൾ ഓൺ ഓഫ്, മറ്റേ എന്താ പറയുക, കോൾ ഓൺ കട്ട്, ഈ സംഭവം ഉണ്ടോ, ഇതിലാണ് നമ്മുടെ വൈപ്പറിൻ്റെ സ്പീഡ് കൺട്രോളൊക്കെ. മുതലാളി കാണിക്കട്ടെ, മുതലാളി അനോണിമസാണ്. കാട്ടി കയറുന്നുണ്ടോ? ഇപ്പോൾ ഉണ്ട് കേട്ടോ. കുറേ പൊടി കളഞ്ഞപ്പിക്കുന്ന നല്ല കാറ്റായി. പുറത്തേക്കാൾ ഉള്ളേക്കാളും കൂടുതൽ തണുപ്പ് പുറത്തുണ്ടല്ലോ. നല്ല പൊരിഞ്ഞ മഴയായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. ആ മഴ കഴിഞ്ഞ് ഇപ്പോഴത്തെ നല്ല വെയിലായിട്ടുണ്ട്. സോറി ടു ഇൻ്റർപ്രറ്റ്, അതായത് വൈഡ് ആംഗിൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി വിസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഡോറിൻ്റെ സംഭവം കഴിഞ്ഞു, സ്റ്റിയറിങ്ങിൻ്റെ സംഭവം കഴിഞ്ഞു, വൈപ്പർ ഇവിടെ, ഇൻഡിക്കേറ്റർ ഇവിടെ തന്നെ, ലൈറ്റ് ഓൺ ഓഫ് ഫുൾ ലൈറ്റ് ഇവിടെ, കീ ഈ ഭാഗത്താണ്. പിന്നെ നമ്മുടെ മീറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ RPM, ഓയില്, ഫ്യൂവലിനും ഡെഫിനും ഒരു സിംഗിൾ ഇത് തന്നെയാണ് കേട്ടോ. ഒരു സിംഗിൾ സംഭവത്തിന് പിന്നെ ഫ്യൂവലും ഡെഫും, സ്പീഡ്, എയർ പ്രഷറിൻ്റെ സംഭവം, മറ്റേ കൂളൻറ്റിൻ്റെ ടെമ്പറേച്ചർ. അതിൻ്റെ ഇപ്പുറത്ത് ഈ സംഭവമാണ് നമ്മുടെ ഗിയർ ലിവർ. ഇപ്പം ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്, എൻജിൻ ബ്രേക്ക് അടിയിലോട്ട്, ഇവിടുന്ന് അടിയിലോട്ട് അടിച്ചാൽ എൻജിൻ ബ്രേക്ക്, മാനുവലും ഓട്ടോമാറ്റിക് ഇവിടെ സെലക്ട് ചെയ്യാം. പിന്നെ മറ്റേ ട്രെയിലറിലേക്കുള്ള എയർ സപ്ലൈ, കൈ കൊണ്ടുള്ള ബ്രേക്ക്. ഈ സംഭവം വോൾവോന് ഏകദേശം ഈ ഒരു ഭാഗത്താണ്. നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇത് ഇച്ചിരി അടിയിലോട്ടാണ്, അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ സാധാരണ പോലെ ട്രെയിലറിനേക്കുള്ള എയർ സപ്ലൈ, മറ്റേ ട്രക്കിനേക്കുള്ള എയർ സപ്ലൈ, അതായത് പാർക്കിംഗ് ബ്രേക്ക്, 4-വേ ഹസാർഡ്, ഇതൊക്കെ ലൈറ്റുകളാണ്. പലതരത്തിലുള്ള ലൈറ്റ് ഉണ്ടാ, സ്ലീപ്പറിലോട്ടുള്ള ലൈറ്റ്, ലാമ്പിയൻ ലൈറ്റ്, ടെസ്റ്റ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ മിന്നി കത്തും. അപ്പോൾ നമ്മൾ പ്രീ ട്രിപ്പൊക്കെ ചെയ്യുമ്പോൾ ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും കത്തുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഡോം ലൈറ്റ്, അങ്ങനെ ലൈറ്റുകളുടെ ഇത് പറയുന്നത് യൂട്ടിലിറ്റി ലൈറ്റ്, അങ്ങനത്തെ സ്വിച്ചുകളൊക്കെ നല്ല അറേഞ്ച്ഡാണ്, ഫുൾ സെറ്റപ്പ്. പിന്നെ ഇവിടെ ഈ സംഭവങ്ങൾ നമ്മൾ ചുമ്മാ ഒന്ന് ഓഫ് ആക്കാനൊന്നും പാടില്ല കേട്ടോ. ഇത് ആവശ്യമുള്ളപ്പോൾ മാത്രം ലോക്ക്, അതാണ് ലോക്ക് അൺലോക്ക് ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ 5th വീലിൻ്റെ മൂവ്മെൻറ്റ് ഇങ്ങോട്ടും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യൽ, ഡിഫറൻഷ്യൽ ലോക്കും ഫ്രണ്ട് ആക്സിലിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. AC കൺട്രോളിങ് സംഭവങ്ങൾ ഇവിടെ, മറ്റേ 5th വീലിലോട്ടുള്ള എയറിൻ്റെ പ്രഷർ സാധനങ്ങളൊക്കെ ഇവിടെ. ഇത് നമ്മുടെ ലോഗിൻ ഡിവൈസ് കറക്റ്റാണ്, നമ്മുടെ കൈയെത്തുന്ന ദൂരത്ത് തന്നെയുണ്ട്. പിന്നെ പറയേണ്ടത് കപ്പ് ഹോൾഡർ, നമുക്കിവിടെ 3 കപ്പ് ഹോൾഡർ ഉണ്ട്. അത് കൊള്ളാം. നമ്മുടെ വോൾവോയ്ക്ക് 2 ഉണ്ടായുള്ളൂ. പിന്നെ വോൾവോയ്ക്ക് ഇതിവിടെ നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നമുക്ക് കുറേ സാധനങ്ങൾ ഇട്ട് വയ്ക്കായിരുന്നു. ഇവിടെ ഗ്യാപ്പ് ഒന്നും ഇല്ല. പിന്നെ പറയേണ്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ചെറിയ ഈ ഒരു ഗ്യാപ്പേ ഉള്ളൂ നമുക്കിവിടെ. പിന്നെ ഉള്ളിൽ ഇവിടെ കബോർഡ്, ഇവിടെ സ്റ്റോറേജ്, ഇവിടെ സ്റ്റോറേജ്, മുകളിൽ ഇത്രയും സ്റ്റോറേജ്, ഇവിടെ സ്റ്റോറേജ്, ഇവിടെ സ്റ്റോറേജ്. പിന്നെ ഇതിനുള്ളിൽ ഇരുട്ടാലോ, ഇതിന് വെട്ടണം വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ ഓവൻ, ഫ്രിഡ്ജ്, ഇവിടെ ഒരു ടേബിളുണ്ട്. ഇവിടെ സാധനങ്ങളൊക്കെ വെച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് ചൂടായി കഴിക്കാം. പിന്നെ ഒരു ടേബിൾ എക്സ്ട്രാ ഉണ്ട്. ടേബിള് ഇവിടെ നിന്ന് ഒരു ടേബിൾ എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. മെലോഡി എന്നെ കാണിച്ചു തന്നായിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ ഇതൊരു സ്റ്റോറേജ്, AC കൺട്രോളിങ് സാധനങ്ങളൊക്കെ ഇവിടെ. പിന്നെ ബെഡ് കൊള്ളാം, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. മുകളിൽ ബെർത്ത്, അതിലോട്ടുള്ള ലാഡർ ഇവിടെയുണ്ട്. ഓക്കെ, ബാക്കി എന്താണ് നമ്മുടെ പണ്ടത്തെ ഏറ്റവും ആദ്യത്തെ വോൾവോൻ്റെ ഏകദേശം ആ വലിപ്പമൊക്കെ തന്നെ ഉണ്ട് ഈ ക്യാബിനിൽ. കാസ്കേഡിന് എഴുതി നോക്കി, നല്ല ലെതർ ഫിനിഷൊക്കെ അവിടെ. സംഭവം കിടന്നിറങ്ങാൻ നല്ലൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ഇച്ചിരി കൂടക്കം കുറവാണ്. കാര്യം ഈ വണ്ടിക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് വെയിറ്റ് താരതമ്യേന വോൾവോനെക്കാട്ടും കൂടുതലായിട്ടുള്ളൊരു ഫീലാണ്. അതുകൊണ്ട് മഞ്ഞത്ത് ഓടിക്കാൻ നല്ല രസമായിരിക്കും. നമുക്ക് സ്കിഡ് ചെയ്യുന്നുള്ള പേടി വേണ്ടി പറ്റില്ല. പിന്നെ സ്റ്റിയറിംഗ് വീൽ ഇച്ചിരി ടൈറ്റാണ്.
വോൾവോ നമ്മൾ ആദ്യത്തെ വോൾവോ 2017 നമ്മുടെ വീഡിയോസിൻ്റെ ഒക്കെ സ്റ്റാർട്ടിങ് കണ്ടിട്ടുണ്ടാകും. അത് 2017 വോൾവോ ആണ്. അതിൻ്റെ സ്റ്റിയറിംഗ് വീലൊക്കെ നോക്കിയാണെങ്കിൽ 2 വീൽ കൊണ്ട് ഇങ്ങനെ തിരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതൊന്നും അത് പറ്റില്ല, ഇത് ഇച്ചിരി ടൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു റോഡ് പ്രസൻസ് ഉണ്ട്. ഇത് ആ ഒരു പ്രത്യേകതയുണ്ട്, ഇച്ചിരി ടൈറ്റാണ് ഈ വണ്ടി ഓടിക്കാൻ. പക്ഷേ വൺസ് ഓടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നല്ല റോഡ് പ്രസൻസ്, അതായത് ഇരുന്നങ്ങ് പൊക്കോളൂ ഈ വണ്ടി. പിന്നെ സീറ്റ് പറയേണ്ട എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഡ്രൈവിംഗ് സീറ്റ്, ഇതാ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് വോൾവോൻ്റെ കേട്ടോ. അതിലൊരു ഇരുന്ന് പോകാനുള്ളൊരു പ്രത്യേക ഫീലുണ്ട്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ അതിലൊരു സുഖമുണ്ട് വോൾവോയിൽ ഇരുന്ന് ഓടിച്ച് പോകാനായിട്ട്. അപ്പം ഇങ്ങനത്തെ ഒരു വണ്ടിയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നാട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് ഒരു തോന്നലുണ്ടാവും, ഇവിടെ വന്നിട്ട് ഒരു വണ്ടി മേടിച്ചുകൂടെ, ഡ്രൈവറായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, വണ്ടി മേടിച്ചുകൂടെ എന്ന്. അപ്പോൾ വണ്ടിയുടെ വിലേനെ പറ്റി പറയാം. അപ്പം ഇത് ഒരു പുതിയൊരു ഫ്രൈറ്റ്ലൈനർ കാസ്കേഡിയാണ് നമ്മൾ ഉദ്ദേശിക്കണമെങ്കിൽ വണ്ടിക്ക് വില കൂടി. 170 ഉണ്ടായിരുന്ന വണ്ടിയുടെ വില ഇപ്പോൾ 190 190 പ്ലസ് ടാക്സ് ആണ്. മനസ്സിലായോ? അതായത് 13% ടാക്സ് എന്ന് പറയുമ്പോഴേക്കും $1,90,000 ഇൻറ്റു 0.13 ടാക്സ് വരുമ്പോൾ എത്ര ആവും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പം അതിൻ്റെ വേറെ വിറ്റെന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് വണ്ടി ലീസ് ടു ഓൺ പ്രോഗ്രാമിൽ എടുക്കാം, നമുക്ക് ഇതിലെടുക്കാം, അതായത് ഫിനാൻസിലെടുക്കാം. പക്ഷേ ഫിനാൻസിൽ ആരും എടുക്കില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ലീസ് ടു ഓൺ പ്രോഗ്രാം ആണെങ്കിൽ അതിൽ നമുക്ക് ടാക്സ് എന്താണ് സബ്സിഡി അടിച്ച് തരും, അത് ലീസാണല്ലോ. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ലീസ് ടു ഓൺ പ്രോഗ്രാം എടുക്കുള്ളൂ. അപ്പോൾ അതിലൊരു ക്ലോസ് വയ്ക്കും, ഒരു $100 ലാസ്റ്റ് എൻഡിങ് പേയ്മെൻറ്റ്. അപ്പം 5 കൊല്ലത്തേക്കുള്ള പേയ്മെൻറ്റ് അല്ലെങ്കിൽ 6 കൊല്ലത്തേക്കുള്ള പേയ്മെൻറ്റ് കഴിയുമ്പോഴേക്കും $100 അടച്ചു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് മേടിക്കാം. അതാണ് ലീസ് ടു ഓൺ പ്രോഗ്രാം, മിക്കവരും അതാണ് യൂസ് ചെയ്യണത്. അപ്പം ഈ വണ്ടിയുടെ വില ഇത്ര, അതായത് $1,90,000 വണ്ടി ബുക്ക് ചെയ്താൽ ചിലപ്പോൾ 1.5-2 കൊല്ലം പിടിക്കും, കിട്ടില്ല. അപ്പോൾ നമ്മൾ ബ്ലാക്കിൽ മേടിക്കേണ്ടി വരും. ബ്ലാക്കിൽ വണ്ടി മേടിക്കണമെങ്കിൽ 2 ലക്ഷം, 2,20,000, 2,15,000 അവർ പറയുന്ന വിലയാണ്. മനസ്സിലായോ? അപ്പോൾ വണ്ടിയുടെ വില നല്ല ചോക്ക്. അപ്പോൾ ഒരു 5 കൊല്ലം അല്ലെങ്കിൽ 6 കൊല്ലത്തേക്കുള്ള പേയ്മെൻറ്റ് എടുക്കുമ്പോഴേക്കും വണ്ടിയുടെ മാസടവ് $5,000 അടുത്ത് വരും. $5,000 മാസടവ് പ്ലസ്, ഇപ്പോൾ നമ്മൾ പുതിയ ഒരാളാണെങ്കിൽ അയാൾക്ക് വെരിഫയബിൾ എക്സ്പീരിയൻസ് ഇല്ല അയാളുടെ കമ്പനിക്ക്. അപ്പം ഇൻഷുറൻസ് എടുക്കണ്ടേ, ലോഡിനും ട്രക്കിനും ഇൻഷുറൻസ് വേണം. ആ ഇൻഷുറൻസ് എടുക്കുമ്പോഴേക്കും 3 ഇയറിൻ്റെ മേപ്പൊട്ടിക്കുള്ള ആൾക്കാർക്കാണെങ്കിൽ ആ കമ്പനിക്ക് ആ വണ്ടിയുടെ ഇൻഷുറൻസ് ഒരു 2,500 കിട്ടും എന്ന് കേൾക്കുന്നു. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത പുതിയ ആൾക്കാരാണ് കമ്പനി കൊടുക്കണമെങ്കിൽ അത് ഇൻഷുറൻസ് $3,500 $3,800 അടുത്തേക്ക് ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും എത്ര, 5,000 3,000 എന്ന് വിചാരിക്കും, 8,000. പിന്നെ വണ്ടിയുടെ മെയിൻ്റനൻസ്, വണ്ടിയുടെ ഡീസലിന് ഒരു മാസം ഒരു $40,000 കാര്യം മിക്ക കമ്പനിയും പെട്രോൾ എക്സ്പെൻസ് കൊടുക്കില്ല, ആദ്യം അതായത് അതൊക്കെ അഗ്രിമെൻ്റ് പോലെയാണ്. നമ്മുടെ എക്സ്പെൻസ് അത്രയും മീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് നമുക്ക് വേണം, അത്രയുള്ള ലോഡ് വേണം. അതായത് വണ്ടി അത്രയും മൈൽ ഓടേണ്ടി വരും. ഒരു പരിധിക്ക് മേലെ വണ്ടി കയറി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാവും, കാര്യം പേയ്മെൻ്റൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോകും. അപ്പോൾ അതാണ് ഈ വണ്ടിപ്പണിയുടെ. ഒറ്റ വണ്ടി കൊണ്ട് എടുക്കാനായിട്ട് ആൾക്കാർ പ്ലാൻ ഉണ്ടെങ്കിൽ ഇച്ചിരി പാടാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ലെവലിൽ നിൽക്കില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ പുതിയ വണ്ടിയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയാണ്, ഒക്ടോബർ മാസം. ഏത് ദിവസം ഒക്ടോബർ 17 തിങ്കളാഴ്ച. ഈ ഡെലിവറി നമ്മളൊന്ന് അടിച്ച് അടുത്ത സാധനം പിക്ക് ചെയ്ത് ചൊവ്വാഴ്ച കഴിഞ്ഞ് ബുധനാഴ്ച ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മളെത്തും വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓഫാണ്, എനിക്ക് പിന്നെ റീസെറ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ സൽജംബായി ഇന്ന് തിങ്കളാഴ്ച നൈറ്റ് അവിടെ നിന്ന് ലറേഡോയ്ക്ക് വരുന്നുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ഞങ്ങൾ ഓൺ റോഡിൽ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് അപ്പം സൽജംബായി ഇവിടെ വന്ന് അൺലോഡ് ചെയ്ത് അടുത്ത സാധനം എടുത്ത് തിരിച്ചവിടെ വെള്ളിയാഴ്ച വരും. എന്നിട്ട് ശനിയാഴ്ച നൈറ്റ് ഞാൻ സൽജംബായുടെ ഒപ്പം ആയിരിക്കും ജോയിൻ ചെയ്യണം, നമ്മുടെ പഴയ വോൾവോയിലോട്ട്. എനിക്ക് അതിലോട്ട് കയറാൻ കൊതിയാവുന്നുണ്ട്. ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ മെയിൻ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ ആക്സിലേറ്റർ സംഭവം കണ്ട, ഇത് ഇങ്ങനെ വെക്കണം കാലി, മനസ്സിലായ? വോൾവോന് ഈ ബ്രേക്ക് ഇതിൻ്റെ പോലെ തന്നെ മോളിൽ നിന്നുള്ളൊരു സംഭവമാണ് വോൾവോന്. അപ്പോൾ എനിക്ക് ഈ 2 വിരൽ വെച്ചിട്ട് ചെയ്താൽ മതി, മനസ്സിലായ? ഇത് ഇങ്ങനെ എനിക്ക് എന്തൊരു ഇഷ്ടം തോന്നണല്ലോ ഈ സംഭവം, സത്യം. പിന്നെ ഈ ആക്സിലേറ്റർ ചവിട്ടിയാന്ന് തോന്നുന്നു നമ്മുടെ കാലിനടിയിൽ ഇത് വന്ന് ഇത് കണ്ടോ, ഇത് ആണിരോഗം എന്നൊക്കെയാണ് പറയണേ, എനിക്കൊരു പിടിയില്ല. കണ്ടോ, കറക്റ്റ് ആക്സിലേറ്റർ ചവിട്ടണ ഈ ഭാഗത്ത് തന്നെ വന്നത്. എനിക്ക് ഇങ്ങനെ ചവിട്ടാൻ എന്താണാവോ ഒരു സുഖമില്ല ഇങ്ങനെ ചവിട്ടാനായിട്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു ആക്സിലേറ്ററിൻ്റെ സംഭവം കണ്ടോ. പിന്നെ ഈ സംഭവം, ഈ ബ്രേക്കിൻ്റെ എയർ കൊടുക്കുന്ന സംഭവം, അത് നമ്മൾ ഇവിടെയായിരുന്നു വോൾവോൻ്റെ, അത് കറക്റ്റായിരുന്നു. ഇത് ഇങ്ങനെ അടിലോട്ട് വേണമായിരുന്നു,
അതൊരു പ്രത്യേകത. ഞാൻ ഈ വണ്ടി ആദ്യം കയറിയപ്പോണ്ടില്ല, ഞാൻ ആകെ ഇതായിപ്പോയി. ഗിയർ നോക്കിയിട്ട് കാണുന്നില്ല, കാര്യം ഗിയർ വോൾവോന് ഇവിടെ ആയിരുന്നു. ഈ സാധനത്തിന് ഇതുമ്മ ഇവിടെയാണ് ഗിയർ. ഞാനിവിടെ ഫുള്ള് തപ്പി. ഇത് വേറൊരു വണ്ടിയിൽ ഞാൻ ഇവിടെ കണ്ടായിരുന്നു വോൾവോന് ഡ്രൈവ് റിവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂട്രൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിട്ട് ഇവിടെ നോക്കിയപ്പോഴാണ് ഈ സംഭവം ഞാൻ കാണുന്നത്. പിന്നെ എനിക്ക് കിട്ടിയ മളിന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടിയുടെ എൻജിൻ കിൽ സ്വിച്ച് എന്ന സംഭവമുണ്ട്. അതായത് ഫുൾ പവർ ഓണും ഓഫ്. ഇതിപ്പോൾ ഓണി കിടക്കണതാണ്, ഓഫ് ഇവിടെ. വോൾവോനാണെങ്കിൽ ഈ സംഭവം ഫുള്ള് തുറക്കണം. ഇവിടെ ഒരു ലിവർ ഉണ്ട്, ഇവിടെ ഒരു ലിവർ ഉണ്ട്. എന്നിട്ട് ഈ സ്റ്റെപ്പിൻ്റെ ഫുൾ സാധനം നിലത്തോട്ട് നീക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കൈയിട്ടിട്ടാണ് ഞാൻ സാധനം ചെയ്തുകൊണ്ടിരുന്നത്. ഇതാകുമ്പോൾ ഈസിയാണ്. പിന്നെ ഈ സൈഡിലത്തെ ഈ സംഭവം തുറക്കുന്ന സംഭവം കണ്ട, ഇതിന് ഇവിടെ ഈ ബാഗിൽ നിന്ന് സാധനം ഇങ്ങനെ വലിച്ചാൽ മതി, അപ്പോൾ ഇതിങ്ങനെ തുറയും. കണ്ട, വോൾവോന് ഇവിടെ ചുമ്മാ റിങ് ഒരു കേബിളായിരുന്നു. ഔട്ട് സൈഡിലൊരു പ്രത്യേകത കാണിച്ചു ചേട്ടാ. വോൾവോനായിരുന്നപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറി അങ്ങോട്ട് നടക്കായിരുന്നു. ഇതിൽ ആ പരിപാടി നടക്കില്ല. നമ്മൾ ഇവിടെ ഗ്യാസ് ആദ്യം അടിക്കണം. ലെഫ്റ്റിലാണ് ആദ്യം ഗ്യാസ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആ സൈഡിന് പൈലറ്റ് എന്ന് പറയും, ഇത് മെയിൻ സൈഡ് എന്ന് പറയും. അതായത് പമ്പിൽ പോകുമ്പോഴേക്കും, പമ്പിൽ ഡീസൽ അടിക്കുമ്പോൾ ആദ്യം ലെഫ്റ്റ് സൈഡിൽ ഇട്ട് ഓണാക്കിയിട്ട് വേണം അപ്പുറത്ത് പോയി അത് പറഞ്ഞാൽ അവിടുത്തെ രണ്ടും ഒരുമിച്ച് അടിക്കാൻ പറ്റും ഡീസൽ. അവിടെ പോയിട്ട് പൈലറ്റ് ഓണാക്കി പൈലറ്റ് മെഷീൻ അവിടെ ഇടുന്നത്. വോൾവോനായിരുന്നപ്പോൾ എനിക്ക് ഇവിടുന്ന് അടിച്ചിട്ട് ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഇതങ്ങനെയല്ല, ഇതൊന്ന് ചുറ്റി പോകണം. വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ സാധനം ലോക്കിനൊരു ടക്ക് എന്ന സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് മേക്ക് ഷുവർ നമ്മൾ അടച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പാക്കാനായിട്ട് ടക്ക് എന്ന സൗണ്ട് വരും. മറ്റേ അങ്ങനെ ഇല്ല എന്നുണ്ട്. പിന്നെ ഈ വ്യത്യാസങ്ങളൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇത് 35-17 നമ്മുടെ വോൾവോ. ഈ വണ്ടി ഓടിച്ചിരുന്ന ആൾക്കാർ ഇപ്പോൾ വരും, അവരുടെ പനിയൊക്കെ മാറിയതൊക്കെ പറയുന്നുണ്ട്. ഈ ഡോറ് തുറന്നുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം തുറന്നു അടച്ചു. എനിക്ക് ആ ഫീൽ ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് LED ലൈറ്റാണ്, വൈറ്റ് ലൈറ്റ് തന്നെയാണ്. അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. ബട്ട് ഗുഡ്. ബട്ട് നമ്മുടെ 2021 മോഡലിലെ വോൾവോൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ അതികഠിനമാണ്. മാരക ലൈറ്റ് എന്ന് പറഞ്ഞാൽ മാരക ലൈറ്റ്. നമുക്ക് ഞാൻ രാത്രിയാണ് ഓടിക്കുന്നത്. അപ്പോൾ എനിക്ക് അതാണ് മെയിൻ കാര്യം. മഴ വരും, അപ്പോൾ ഈ വൈപ്പർ അത്രയ്ക്ക് അങ്ങോട്ട് സുഖമല്ല. അപ്പോൾ നമുക്ക് വിസിബിലിറ്റി വേണമല്ലോ ശരിക്കും. അപ്പം അത് കാണാൻ നല്ല രസമാണ്. പിന്നെ അതെ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു ലൈറ്റ് ഉണ്ട് ഇതിനുള്ളിൽ. ഈ ലൈറ്റ് എപ്പോഴും ഓണായിരിക്കും. ഈ ലൈറ്റ് ഓണായിക്കൊണ്ട് ഈ ടേബിൾ കണ്ട, ഈ ടേബിളോട്ട് എപ്പോഴും രാത്രി ഒരു ചെറിയ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മളിവിടെ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നൈറ്റ് കാണാൻ പറ്റും. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പം ഇവിടെ ഈ ലൈറ്റ്, സാധാരണ ലൈറ്റ് ഓൺ ചെയ്തിട്ട് ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഒരു ചെറിയ ഡിം ലൈറ്റ് ഇതിനുള്ളിലുണ്ട്. അത്രതേ ഫുൾ അടിച്ചോളി കേട്ടതേ. മോട്ടോറുകളുടെ സ്പീക്കറൊക്കെ ആയിട്ട് വന്നതാണ് മലയാളി. രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ പൈതല യേശുവേ പാട്ടൊക്കെ ഉണ്ട്. ഫസ്റ്റ് പാട്ട് ദൈവത്തിൻ്റെ പാട്ടാണ്. അതിനുശേഷമാണ് പിന്നെ ഫുൾ അടിച്ചുപൊളി പാട്ടൊക്കെ നമ്മൾ പോകുള്ളൂ. വിറ്റുണ്ടായിരുന്നത് ഈ വണ്ടിയുടെ ഞാനാണ് ആദ്യം എത്തിയത് യാർഡിലെ. അപ്പോൾ ഇതിൻ്റെ ബോണറ്റ് തുറക്കണം, എഞ്ചിൻ ഓയിലും കൂളിനും ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെടാപാട പറഞ്ഞതാണ്. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഡോറ് തുറന്ന്, സാധാരണ വോൾവോനാണെങ്കിൽ സ്റ്റിയറിംഗ് വീലിൻ്റെ അടിയിലൊരു സംഭവം വലിച്ചാൽ മതിയായിരുന്നു. ആ സംഭവം ഇങ്ങനെ തപ്പി നോക്കുകയാണ്, എവിടെയും കാണുന്നില്ല. സ്വിച്ചുകളുണ്ടാകുന്ന നോക്കി, എവിടെ സ്വിച്ച് ഇല്ല, ലിവറില്ല, ഒന്നുമില്ല. അവസാനം ഞാൻ ഗൂഗിൾ നോക്കേണ്ടി വന്നു. ഗൂഗിൾ നോക്കിയപ്പോഴാണ് പറഞ്ഞത് ഇവിടെ തന്നെ ഉണ്ടെന്ന്. കണ്ടാ, ഈ സാധനം വലിച്ചാൽ മതി, രണ്ട് സൈഡിലുണ്ട്. ഒരു പൊട്ടനായിരുന്നു ഞാൻ. ലൈറ്റൊക്കെ നോക്കിക്കോ. പക്ഷെ ഇതിനേക്കാളും നല്ലത് വോൾവോൻ്റെ ലൈറ്റാണോ, സത്യം പറയാം. എനിക്കത് ഇഷ്ടപ്പെട്ടത്. പിന്നെ വേറെ വിറ്റെന്ന് പറയുന്നത് മറ്റേ റഡാറ് ഇതിനുമുണ്ട്. അപ്പോൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഈ വണ്ടിക്കും ഉണ്ട്. ഫ്രണ്ടിലത്തെ വണ്ടി ഒരു സ്പീഡ് എത്തുമ്പം നമ്മുടെ വണ്ടി സ്ലോ ആവും. പക്ഷേ ഒരു സംബന്ധം വെച്ചാൽ വോൾവോന് നമുക്ക് പ്രാന്ത് പിടിക്കും ആ സൗണ്ട് കേൾക്കുമ്പോൾ. ടി അടിച്ചുകൊണ്ടേയിരിക്കും. അതൊരു ഡ്രൈവറിനെ സംബന്ധിച്ച് ഒരു 10-11 മണിക്കൂർ ഡെയിലി ഓടിക്കുന്ന സമയത്ത് ഈ സൗണ്ട് കേട്ടോണ്ടിരിക്കാൻ പറഞ്ഞാൽ ഒരു സുഖമില്ല. കാര്യം ഹൈവേയിൽ ആവശ്യത്തിന് വണ്ടികളുണ്ട്, നമുക്ക് അത്ര ഗ്യാപ്പ് ഇട്ടൊന്നും പോകാൻ പറ്റില്ല. അത് അടുത്തടുത്ത് വന്ന് ലൈൻ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. ഈ വണ്ടിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല, നമുക്ക് നല്ല പീസ് ഓഫ് മൈൻഡാണ് ഞാൻ നോക്കിയിട്ട്. ഓൺ റൂട്ട് ഇൻസ്പെക്ഷനിലാണ് നമുക്കൊരു കാര്യം അടുത്തെത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ ടയറിന് ഇച്ചിരി എയർ കുറവുണ്ട്. അടിച്ചു കൊടുക്കുമ്പം നമുക്ക് ആ ചുറ്റി അടിക്കുമ്പോൾ ആ സൗണ്ട് മനസ്സിലാവും. അപ്പോൾ ഈ സാധനം
നമ്മൾ ലോഡ് പിക്ക് ചെയ്ത് നേരെ അടുത്തുള്ള ഗ്യാസ് സ്റ്റേഷനിൽ പോയിട്ട് ടയർ പാസ് ചെയ്യാൻ പോവാം. ടയർ പാസ് എന്ന് പറഞ്ഞാൽ ഈ ടയർ ചെക്ക് ചെയ്യും, എല്ലാ ടയർ എയർ സെറ്റാക്കും. ഈ ടയറിൽ ചെക്ക് ചെയ്തിട്ട് ഇതുമ്പോൾ പഞ്ചർ ഉണ്ടെങ്കിൽ പഞ്ചർ ഒട്ടിക്കും. ഒട്ടിക്കാണ്ട് ഇനി പോകാൻ പറ്റില്ല, എന്ന് വെച്ചാൽ നല്ല ദൂരമുണ്ട്. ഇനി പോണ വഴിക്ക് എങ്ങനെ ടയർ പൊട്ടിക്കഴിഞ്ഞാൽ ഇന്നലെ മഞ്ഞ വഴിക്ക് എൻ്റെ സൈഡിൽ പാസ് ചെയ്ത് ഒരുത്തിൻ്റെ ടയർ, ബാക്കിലെ ടയർ പൊട്ടി വീല് നിലത്ത് പറഞ്ഞ് തീ പാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉള്ള കാണുന്ന ലൈറ്റൊക്കെ അടിച്ചു നോക്കി. എൻ്റെ പൊന്നെ, അവൻ പോകുന്നത് 75 മൈൽ സ്പീഡിലാണ്, നമുക്ക് 65 കട്ട് ഓഫാണ്. പക്ഷേ വേറെ വിറ്റ് അതാണ് ഏറ്റവും സുഖം. അതായത് ഇത്രയൊക്കെ പ്ലസ് പോയിന്റും മറ്റേതും വോൾവോനും ഇതിനും തമ്മിലുണ്ടെങ്കിലും ഈ വണ്ടി ഉപയോഗിച്ചാൽ കാസ്കേഡ് ഉപയോഗിക്കുന്നതിന് വേറൊരു ഗുണമുണ്ട്. അതായത് പാസ്മാർട്ട് അത് കാസ്കേഡിക്ക് മാത്രമുള്ള ഒരു പാറ്റന്റ് ടെക്നോളജി ആണെന്നാണ് ഞാൻ കേട്ടത്. കാര്യം വോൾവോനില്ല, വേറെ വണ്ടിക്കുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പാസ്മാർട്ട് എന്നൊരു സംഭവമുണ്ട്. അതായത് ദേ മലയാളിയോട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടാ. ഒളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യണമെന്ന് പറയാനായിട്ട്. അപ്പോൾ ഈ പാസ്മാർട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് 65 കട്ട് ഓഫാണ്. അതിന് മേലെ എത്ര ചവിട്ടിയാലും വണ്ടി കയറില്ല. പക്ഷേ നമുക്ക് പാസ് ചെയ്യണം. ഇപ്പം നമ്മുടെ ഫ്രണ്ട് സൈഡിൽ തന്നെ വേറൊരു ഹോണ്ടയുടെ അല്ലെങ്കിൽ കാനഡ രജിസ്ട്രേഷൻ വണ്ടിയാണെങ്കിൽ അതിന് 65 കട്ട് ഓഫ് ആയിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടുപേരും കൂടി ഈ ഹൈവേ ബ്ലോക്ക് ആവും. അപ്പം അവിടെ ഫുള്ള് കുറേ നേരം ഒരാളെ പാസ് ചെയ്യാനായിട്ട് നമുക്കിപ്പം 10-15 മിനിറ്റൊക്കെ പിടിക്കും. നമ്മളിങ്ങനെ ഇറങ്ങി അവനെ പാസ് ചെയ്ത് വരണം. അവൻ ചവിട്ടി തന്നില്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള വണ്ടിനെ കൂടി ഡിലേ ആകും. അങ്ങനെയുള്ള സമയത്ത് ഈ പാസ്മാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്സിലേറ്ററുമ്പോൾ 2 പ്രാവശ്യം നിൽക്കുക. അപ്പം പാസ്മാർട്ട് ആക്ടിവേറ്റഡ് എന്ന് കാണിക്കും. പിന്നെ വണ്ടി 68-70 കയറും. അവനെ പാസ് ചെയ്ത് പോവുക, തിരിച്ച് കാല് വിട്ട് കഴിഞ്ഞാൽ 65 കഴിഞ്ഞാൽ പാസ്മാർട്ട് ഓഫ് ആവും. ഈ സംഭവം 30 മിനിറ്റ് കിട്ടും, അത് റീസെറ്റ് ആയിക്കൊണ്ടിരിക്കും. അത് 30 മിനിറ്റ് നമ്മൾ ഈ നെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 1.5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കൊരു വണ്ടിനെ പാസ് ചെയ്ത് പോകാം. മനസ്സിലായി? അത് ഒരു 4 മണിക്കൂർ കൂടുമ്പോൾ തിരിച്ച് 30 മിനിറ്റ് ഫുള്ള് തന്നുകൊണ്ടേയിരിക്കും. പാസ്മാർട്ട് ഉള്ളത് വലിയ ഉപകാരമാണ് ഞാൻ നോക്കിയിട്ട്. ഈ നമ്മൾ ടെക്സാസ് പോലെ ദൂരങ്ങളൊക്കെ വരുമ്പം നമുക്ക് വോൾവോന് അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. നമുക്ക് പാസ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം റോഡ് 75-ന്റെ റോഡാണെങ്കിൽ നമ്മുടെ വണ്ടി 65-ലേ പോവുള്ളൂ. വേറൊരു ഒണ്ടാരിയാണെങ്കിൽ വേറെ കാനഡയുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസ് ചെയ്യാൻ പറ്റില്ല. നമ്മളവൻ്റെ പുറകെ നിൽക്കേണ്ടി വരും. എനിക്കൊക്കെ കുറേ പ്രാന്ത് കിട്ടിയിട്ടുണ്ട്. അവസാനം ഞാൻ വണ്ടി സൈഡ് ഒതുക്കി നിർത്തി ഒരു 15 മിനിറ്റ് മറ്റേ ആൾക്ക് പോകാൻ സമയം കൊടുത്തിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. അല്ലെങ്കിൽ പ്രഷർ കയറും. പ്രഷർ കയറി കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ നിന്ന് കുരുത്തക്കേട് കാണിക്കും. അതല്ലേ? പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനത്തെ പ്രശ്നം വരില്ല, ഒരിക്കലും വരില്ല. പാസ്മാർട്ട് ഉണ്ട് ഈ വണ്ടി. ഓഫ് ചെയ്തോ? പാട്ട് വയ്ക്കണ്ട. പാട്ട് വെച്ച് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ഇതിലോട്ട് ചെറിയ സൗണ്ട് വെച്ചോ. ഓക്കെ ഗായ്സ്, നമുക്കിങ്ങനെ വണ്ടിയുടെ വീഡിയോ കാണാം. വണ്ടി റൈഡിങ് റോഡ് വണ്ടി ചെയ്ത് ഓണാക്കിയിട്ടായിരുന്നു. നമ്മുടെ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞ കേട്ടോ, നമ്മൾ സെറ്റ്. വണ്ടി ഒന്ന് ഓടുന്നു. ഇന്നത്തെ വീഡിയോ എടുത്ത് തീരുന്നു. ഓൾറെഡി 30 മിനിറ്റ് ആയി. അശാനെ പോവല്ലേ? വീട്ടിൽ പോവാ. 2 ദിവസമായി ഇറങ്ങിയിട്ട്. രണ്ടല്ലേ എന്നെ പിടിച്ചോണേ. ഇപ്പൊ സമയം വൈകിട്ട് 7 മണി. നമ്മളവിടെ നിന്നറിയാം, നമ്മൾ ടെക്സാസിലെ എൻസിനാൽ എന്ന് പറഞ്ഞ ലൗസ് ഗ്യാസ് സ്റ്റേഷൻ. ചേട്ടാ ആ വണ്ടി ആയി നിങ്ങൾ കാണാമെന്ന് എനിക്കറിയില്ല, കണ്ടാൽ നിങ്ങൾക്ക് നല്ലത്. എന്തത്? ട്രാൻസ്ഫോമറോ? ട്രാൻസ്ഫോമറിന്റെ പാർട്സ് ഇതൊക്കെ ഭയങ്കര ഇരട്ടിപ്പണിയല്ലേ? ഇത് പണി കൊള്ളാ. കെട്ടണം, പിടിക്കണം, ഉത്തരവാദിത്തം കൂടുമ്പോ അതിന്റെ ഗുണങ്ങളുണ്ടാവും. ശമ്പളം കൂടും അല്ലേ? ഇങ്ങോട്ട് കയറില്ല ചേട്ടാ, അങ്ങോട്ട് പോകും. അതാണ് ചൊല്ലുള്ളത്. ഓക്കെ, ഈ സൈഡിൽ ആരില്ല, ആ സൈഡിൽ ആരും ഇല്ല, ഒരാളുണ്ട്. നമ്മള് ഇതിട്ടായിരുന്ന ഹോമാണോ ഇട്ടേ? അത് നമ്മുടെ അടുത്ത പോയിന്റ് സർഫസ്
പോട്ടെ, പോണത്തോളം പോട്ടെ, എന്തായാലും സമയമുണ്ടല്ലോ ഇനി. ഏഴ് ഉണ്ടാവല്ലോ. നമ്മള് തിരിച്ച് യാർഡില് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ രാവിലെ 8 മണിക്ക് എത്തിച്ചേരുന്നതാണ് മോനെ. അത് കഴിഞ്ഞ് വെക്കേഷൻ. നിങ്ങൾ വെക്കേഷൻ അല്ലേ? ആ, ഞാൻ വെക്കേഷനാണ്. ആഗ്രഹമുണ്ട്, പക്ഷേ വണ്ടിയുടെ ചെറിയ നെട്ടും ബോൾട്ടൊക്കെ തിരിക്കാൻ പോകാനുണ്ട്. സോ സാഡ്. ഡ്രൈവർ ആവൂ. ആഗ്രഹമുണ്ട് മോനെ. മുതലാളിയോട് പറയണത് അല്ലേ? മുതലാളി നമ്മൾ കയറാൻ നമ്മൾ I-35 ടുവാർഡ്സ് ഓസ്റ്റിൻ. നമ്മൾ സൽജംബായൊക്കെ ഇന്ന് നൈറ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇറങ്ങും ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും സൽജംബായ് കാനഡയിൽ നിന്ന് വണ്ടി എടുക്കും. ഞങ്ങൾ മിക്കവാറും ഇവിടെ ആയിരിക്കും മാത്യൂസ് മിസറിൽ വെച്ചിട്ട് കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. സ്പീഡ് ഗവർണറിൽ എന്ത് പോക്കാ പോണത്. 75 ആയിരിക്കില്ല അവര്. സ്പീഡ് അവനൊക്കെ കാനഡയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈൻ കൊടുക്കും. എന്താലേ പറന്നടിച്ചാ പോണത്. പഞ്ചാബികളെ ലോക്ക് ഓപ്പൺ ചെയ്തേ. ആ, നമുക്ക് ആ സുനായിന്റെ ഉള്ളിൽ എവിടെയെന്ന് അറിയാവോ? എനിക്കറിഞ്ഞില്ല, പക്ഷെ ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം ശരിക്കും ലീഗലി അലൗഡ് 62 ആണ്. 65 വെച്ചിരിക്കുന്നത് 3 മൈൽസ് പാസ് ചെയ്യാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ 65 ഓടിക്കുന്നു. എന്നിട്ട് ഈ വണ്ടി വെച്ചിട്ട് സ്മാർട്ട് പാസ് വെച്ച് നമ്മൾ 68 കയറും. 68 എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കവേർഡ് ആവൂല. പക്ഷെ സ്മാർട്ട് പാസ് ഉണ്ടെങ്കിലും ലീഗലി ഉള്ള വണ്ടിയാണല്ലോ. അത് ട്രക്കിലുള്ളൊരു ഫീച്ചറാണ്. പക്ഷെ ഇൻഷുറൻസിന്റെ നോംസിൽ 65 മൈലിന് മുകളിൽ പോകണമെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം ആവില്ല. ഓൾറെഡി ഈ ക്യാമറ ഒക്കെ റെക്കോർഡാണ്. അപ്പൊ അവരെന്തായാലും അത് സ്പീഡ് പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ റെക്കോർഡിങ്സ് എല്ലാം ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് അതിനകത്ത് അവർക്ക് സ്പീഡ് അതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. 65 മുകളിലാണ് പിടിച്ചേക്കുന്നത് അവർക്ക് ക്ലെയിം റിഫ്യൂസ് ചെയ്യാൻ അത് മതി. അവർ നമ്മുടെ മാക്സിമം നമുക്ക് പൈസ തരാതിരിക്കാതെ അവരെല്ലാ വഴികളും നോക്കും അല്ലേ? ശരിയാ. സ്മാർട്ട് പാസ് റെക്കമെൻഡ് അല്ല. ഈ പറഞ്ഞ പോലെ ഒരു നിവർത്തി ഈ വണ്ടിക്ക് മാത്രമല്ലേ ഉള്ളൂ? വേറെ ബ്രാൻഡിലുണ്ടാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ വണ്ടികൾക്കൊന്നും കണ്ടിട്ടില്ല. മറ്റുള്ള വണ്ടികളൊക്കെ ഫുൾ ഓപ്പൺ ആക്കിയിടും. അത് ചെയ്യാൻ പാടില്ല, ഇല്ലീഗലാണ് കാനഡയിൽ. ഇവിടെ എന്ത് തോന്നിയ ദിവസം കാണിക്കാല്ലേ? ഇവിടെ 85 വരെയൊക്കെ സ്പീഡ് ലിമിറ്റ് ഉള്ള സ്ഥലമുണ്ട്. ഉദാഹരണത്തിന് കാലിഫോർണിയ പോകുന്നിടത്ത് ഒരു സ്ഥലമുണ്ട്, ഒരു ലൈനുണ്ട്. നെബ്രാസ്ക, വയോമി എന്നൊക്കെ പറഞ്ഞ സ്റ്റേറ്റുകളിൽ 85 മൈൽസ് എത്ര സ്പീഡാണ്? 120 കിലോമീറ്റർ. 120-130 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ആലോചിച്ച് നോക്കി. ഈ ലോഡും കൊണ്ട് ഒരു കല്ല് വന്ന് അതിന്റെ മുകളിൽ കയറിയാൽ പോലും ചിലപ്പോൾ ചെറുതായിട്ട് ഒന്ന് കൺട്രോൾ പോയാൽ നമുക്ക് വണ്ടീനെ പിടിച്ച് നിർത്താൻ പറ്റില്ല. 100 കിലോമീറ്റർ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. പിന്നെയാണ് 120. സേഫ് അല്ല കേട്ടോ. പിന്നെ ഈ വണ്ടിയും ഇതിന് മുമ്പ് ഓടിച്ച നമ്മുടെ വോൾവോ തമ്മിലുള്ള ഒരു വ്യത്യാസം, ഇതിന്റെ എഞ്ചിൻ ബ്രേക്ക് ഉണ്ടല്ലോ, ഒറ്റക്കട്ടത്തിന് നല്ല പിടുത്തമാ. വോൾവോയ്ക്ക് അത് രണ്ടാമത്തെ മൂന്നാമത്തെ കട്ടലൊക്കെ നല്ല പിടുത്തം വരുള്ളൂ. അത് വേറൊരു മെത്തേഡാണ്. ശരിക്കും എഞ്ചിൻ ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിന്റെ ഉള്ളിലെ കംപ്രഷനെ കുറയ്ക്കാന്നുള്ളതാണ്. ഇപ്പോ ഈ ഡീസൽ എഞ്ചിനില് എയറും ഡീസലും കൂടി കമ്പസ്റ്റിംഗ് ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാകുന്ന എനർജിയാണ് ഇത് പവർ കൊടുക്കുന്നത്. അപ്പൊ അതിനകത്തേക്ക് വരുന്ന എയറിനെ കുറച്ച് പുറത്തേക്ക് തള്ളി കളയുമ്പോൾ അവിടെ കമ്പസ്റ്റ് അത്ര കുറച്ചാ നടക്കുള്ളൂ. അപ്പൊ എഞ്ചിന്റെ പവർ കുറയും. അപ്പൊ നമുക്ക് ബ്രേക്ക് ഇടുന്ന പോലെ തോന്നും. ആ സെയിം മെത്തേഡ് തന്നെ വോൾവോയിൽ നടക്കുന്നു. പക്ഷെ വോൾവോയിലത്തെ ആ ഒരു ടെക്നോളജി വ്യത്യാസമുണ്ട്. കുറച്ചൊരു എഞ്ചിൻ ബ്രേക്ക് സ്ട്രോങ് ഇതില്ല. ഞാൻ മനസ്സിലാക്കിയത് സർവീസ് ബ്രേക്ക്, നമ്മുടെ പെഡലിൽ വരുന്ന ബ്രേക്ക് സ്ട്രോങ് വോൾവോയിലാണ്. രണ്ട് ബ്രീഡാണ്. രണ്ട് ഇനമാണ്. ഒരുമാതിരി ലൈലാൻഡിൽ മറ്റേ ഫ്രൈറ്റ്ലൈനർ പറയുകയാണെങ്കിൽ ഫ്രൈറ്റ്ലൈനർ മെഴ്സിഡീസ് ബെൻസിന്റെ ബ്രാൻഡാണ്. നമ്മുടെ നോർത്ത് അമേരിക്കയിൽ ഇറങ്ങുന്നത് ഫ്രൈറ്റ്ലൈനർ എന്ന് പറഞ്ഞ പേരിലാണ്. UK, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അപ്പോ ശരിക്കും അവരുടെ ഒരു ബ്രാൻഡാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി ഞാൻ വോൾവോ ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കും അത് ഇഷ്ടം. പിന്നെ നമ്മുടെ സീറ്റിന്റെ എർഗോണമിക്സ്, നമ്മുടെ ബോഡി
പോസ്റ്റർ എല്ലാം സുഖമായിട്ട് തോന്നിയിരിക്കുന്നത് വോൾവോ ആണ്. ശരിയാ. എല്ലാ വണ്ടിയും ഓടിക്കണം. നമ്മള് ചില വണ്ടി ഓടിക്കുന്ന അവർക്ക് ഫ്രൈറ്റ് ലൈനർ മതി എന്ന് ആവശ്യപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ടീം ഡ്രൈവേഴ്സ്. അതെ അതെ. വിസിബിലിറ്റി ഒക്കെ സെയിം ആട്ടോ. വിസിബിലിറ്റി പക്ഷെ ഈ കുഞ്ഞു ക്ലാസ്സിലെ സൈഡ് ക്ലാസ് അത് വോൾവോന് എന്ത് വലുതാ. വിസിബിലിറ്റിയുടെ കാര്യത്തിൽ വോൾവോ ആണ്. സൈഡ് മിറർ അടിപൊളി. ഫ്രണ്ട് വിസിബിലിറ്റി സെയിം ആണ്. സൈഡിലുള്ള വിസിബിലിറ്റി ബ്ലൈൻഡ് സ്പോട്ട് കൂടുതലാണ് ഫ്രൈറ്റ് ലൈനർ. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി ഹെവി ആണ്. അപ്പൊ രണ്ടിനും അതിന്റെ മെറിറ്റ് ഡീമെറിറ്റും ഉണ്ട്. കുഞ്ഞിത് ഇത്രയുള്ള കുഞ്ഞു മിററും വെച്ച് ഓടിക്കുന്ന 2 വണ്ടി ഉണ്ടല്ലേ, അതായത് പണ്ടത്തെ പീറ്റർ ബെൽറ്റ്. അതൊക്കെ എന്തെങ്കിലും കാണാൻ പറ്റും അവർക്ക്? ഈ ഫ്രണ്ടിലൊരു കാറാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അവന്മാർക്ക് കാണാൻ പറ്റില്ല. പറഞ്ഞ പോലെ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഒത്തിരി ഹാൻഡിൽ ചെയ്യുന്നതാണ്. അതെ, നമുക്കും അത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. കുറെ നാൾ ഓടിച്ചു കഴിയുമ്പോൾ നമ്മളും അതിലാണ് യൂസ്ഡ് ആവും. ശരിയാ. കംഫർട്ടബിൾ പിന്നെ നമ്മളത് തേടി പോകണം. അതെ. പക്ഷെ റോഡിൽ ഫുള്ള് കൂടുതലും വോൾവോയും ഫ്രൈറ്റ് ലൈനറാണ്. ഫ്രൈറ്റ് ലൈനറാണ് കുറച്ചുകൂടി കൂടുതൽ. കാരണം പാർട്സിന്റെ അവൈലബിലിറ്റി വലിയൊരു ഫാക്ടറാണ്. അവൈലബിലിറ്റിയും പാർട്സ് ചീപ്പാണോ? ചീപ്പ് കുറച്ച് ചീപ്പാണ്, പക്ഷെ കമ്പാരിറ്റീവ്ലി എന്നാലും മറ്റേ കെൻവർത്ത് പീറ്റർ ബിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറവായിരിക്കും അല്ലേ? ചീപ്പിനും ഉപരി നമ്മൾ അവൈലബിലിറ്റി നോക്കുന്നത്. ഒരു ഉദാഹരണത്തിന് വഴിയിൽ വെച്ച് ഒരു വണ്ടിക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചു പെട്ടെന്ന് സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് കുറച്ച് കിട്ടാൻ എളുപ്പം ഫ്രൈറ്റ് ലൈനറുടെ പാർട്സ് ആണ്. വോൾവോ കിട്ടിയേക്കാം, പക്ഷെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ 1-2 ദിവസം വെയിറ്റ് ചെയ്യാം. ഈ 2 ബ്രാൻഡ് അല്ലാതെ വേറെ ഇപ്പൊ കെൻവർത്ത് പീറ്റർ ബെൽറ്റ് ആണെങ്കിൽ അത് ഫിംഗേഴ്സ് ക്രോസ്, അത് സമയം ഒത്തിരി എടുത്തേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്രൈറ്റ് ലൈനറും വോൾവോയും ഒത്തിരി കാണുന്നത്. ആൾക്കാര് ചൂസ് ചെയ്യണത് എന്തായാലും വഴിയിൽ കിടക്കാൻ വണ്ടിയാണല്ലോ, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. നമ്മുടെ വണ്ടിയുടെ ടയർ പാസ് ഒക്കെ ചെയ്തോട്ടെ, അതിന് വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഒരു ഗ്യാസ് സ്റ്റേഷൻ ആയതുകൊണ്ട് ടയർ പാസ് ചെയ്തു, എല്ലാ ടയറിന് എയറൊക്കെ അടിച്ചു, കുട്ടപ്പനാക്കി വിട്ടു പോവാം. അപ്പൊ ഈ വീഡിയോ ഒരു ടയറിൽ കുറച്ച് എയർ നല്ലപോലെ കുറവുണ്ട്. അതെ, ടയർ പാസ് ഇവിടെ കുറെ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നില്ല, എല്ലാം അടവായിരുന്നു. അതെ, എന്തായാലും ഇവിടെ ടയറൊക്കെ നമ്മൾ പഞ്ചർ ഒട്ടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ ഒട്ടിക്കണ്ട എന്ന് ഞാനൊരു തീരുമാനത്തിലെത്തി. കാരണം അമേരിക്കയിൽ ഒരു പണി ജയിക്കുകയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിന്റെ ഒരു 3 ഇരട്ടി അല്ലെങ്കിൽ 4 ഇരട്ടി കോസ്റ്റ് വരും കാനഡയെ കണ്ടല്ലേ. അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് അത്യാവശ്യം ചെയ്ത് കാനഡയിലേക്ക് സേഫ് ആയിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതെ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോയുടെ തീരുക കേട്ടോ. ഈ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അടുത്ത ആഴ്ച പുതിയ ട്രിപ്പുമായിട്ട് കൊറിയ വ്ളോഗ്സ് വീണ്ടും വരുന്നതാണ്. അപ്പൊ സുലാൻ, ബൈ ബൈ. ബൈ ബൈ. ആശാന്റെ വക ഒരു ബൈ ബൈ. ആശാൻ അനോണിമസ് ആണ്, അനോണിമസ് ആയ ആശാനാണ്. അടുത്ത പ്രാവശ്യം പോകാൻ കാണിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? അടുത്ത പ്രാവശ്യം ആശാന്റെ പുതിയ കാറ് വരുന്നുണ്ട്, അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട് അല്ലേ? ഇറക്കണം, അത് വേണം. അപ്പൊ ഓക്കെ, ബൈ ബൈ. എൻജോയ് ചെയ്തേ.